ചെയ്ത് നോക്കാം. നമ്മൾ സ്പെഷ്യൽ ജിഗർതണ്ടയാണ് വാങ്ങിച്ചിട്ടുള്ളത്. സ്പെഷ്യൽ ജിഗർതണ്ട ഇവിടെ 40 രൂപയാണ് പറഞ്ഞത്. ഇതിനകത്ത് നമുക്ക് ഐസ്ക്രീം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ പാലട ഉണ്ടല്ലോ, പാലടയുടെ പോലത്തെ ചെറിയ ചെറിയ പാർട്സൊക്കെ ഇതിൽ വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പാലും മിക്സ് ചെയ്ത് മധുരവും പിന്നെ നമ്മുടെ ഈ നമ്മളെ ഇതിലേക്ക് ഉപയോഗിക്കില്ല, നമ്മുടെ സർബത്തിലൊക്കെ ഉപയോഗിക്കുന്നതെല്ലാം ഉപയോഗിച്ചിട്ടാണ് ജിഗർതണ്ട ഇപ്പോൾ ചെയ്തിട്ടുള്ള സ്പെഷ്യൽ ജിഗർതണ്ടയാണ്. അത് നമുക്കൊന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെറിയ ഐസ്ക്രീമും ആഡ് ചെയ്തിട്ട് നമുക്ക് ആ പാലിൻ്റെ ഫ്ലേവറും പിന്നെ സർബത്ത് പിന്നെ നമ്മൾ ആ പാലട പോലത്തെ ആ ഒരു പീസിൻ്റെ ഇത് ഐസ്ക്രീം നമുക്ക് ഒരേ ടൈമിൽ രുചിക്കാൻ പറ്റുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. കുറച്ച് മധുരം കൂടുതലാണ്, പക്ഷേ അടിപൊളിയാണ്. നമ്മൾ ഇന്ന് തിരിച്ചു പോവുകയാണ്, നമ്മൾ മധുരയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മുടെ ഇവിടെ ഒരു രാവിലെ കുറച്ച് നോൺ വെജ് ആണ്. 2 ദിവസം കൊണ്ട് നമ്മൾ കഴിക്കുന്നത് നോൺ വെജ്, വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നോൺ വെജ് അടിച്ചതെന്ന് വെച്ച് നമ്മളെ ഇവിടെ മധുരയിൽ രാവിലെ നോൺ വെജ് കിട്ടുന്ന കട, അതായത് സുൽത്താൻ ഹോട്ടൽ, അവിടെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇവിടെ രാവിലെ തന്നെ നമ്മൾ ചൂട് ബിരിയാണി കിട്ടും, പൊറോട്ട കിട്ടും, പിന്നെ ചിക്കൻ്റെ പല ഐറ്റങ്ങൾ, അങ്ങനെ എല്ലാ സാധനവും കിട്ടും. നമുക്ക് ഓരോ നേരം ട്രൈ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് മധുരം നമ്മൾ റിട്ടേൺ ആവുകയാണ്. ഫുഡിനുള്ള അപ്പോൾ നമുക്ക് ബറോട്ട വന്നിട്ടുണ്ട്, 2 ബറോട്ട, ചിക്കൻ ചുക്ക വന്നിട്ടുണ്ട്, പ്ലസ് ഗ്രേവി, അതേപോലെ തന്നെ ചിക്കൻ ചുക്ക 2 എണ്ണം ഉണ്ട്, മട്ടൻ ചുക്ക വന്നിട്ടുണ്ട്, പ്ലസ് കരളാണ് കേട്ടോ, മട്ടൻ ചുക്ക വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭക്ഷണമൊക്കെ നല്ല സോഫ്റ്റ് കുറച്ച് ഇതിൻ്റെ മട്ടൻ്റെ രീതിയിൽ നെക്സ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി നല്ലായിരിക്കും. മസാല അത് ഫ്ലേവർ ആ ടേസ്റ്റ് ഉള്ളിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും അതിനകത്ത്